മഴക്കാലങ്ങളിൽ കപ്പയുടെ തണ്ട് മുറിച്ച് നടുന്ന പോലെ നട്ടാലുണ്ടാവുന്നതാണ് മൾബറി പ്ലാന്റ്. വളരെയധികം പോഷക ഗുണങ്ങളുള്ളതും സ്വാദിഷ്ടവുമായ ഒരു പഴമാണ് മൾബറി. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് ക്രമീകരിക്കുന്നതിന് മൾബറി പഴം വളരെ നല്ലതാണ്. ലോകത്താകമാനം 20ഓളം ഇനം മൾബറി വിഭാഗങ്ങൾ ഉള്ളതായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ചുവന്ന വലിപ്പം കുറഞ്ഞ ഈ കാണുന്ന ഇനമാണ് കാണാറുള്ളത്. ഇലകളുടെ അഗ്രഭാഗം ഈർച്ചവാളിൻ്റെ ആകൃതിയാണ്. ചില വിദേശ രാജ്യങ്ങളിൽ നീളം കൂടിയ തരം മൾബറി പഴങ്ങളുണ്ട്. അവ കൈപ്പത്തിയോളം വലിപ്പമുള്ളതാണ്. തെക്കേ അമേരിക്കയിലും തായ്ലൻഡിലുമാണ് നീണ്ട ഇനം മൾബറി അധികവും കാണുന്നത്. വളരെ സ്വാദിഷ്ടമായതാണ് മൾബറി പഴങ്ങൾ. നല്ലപോലെ പഴുത്ത മൾബറി കടും നീല നിറമാകും. അതിന് നല്ല മധുരവുമാണ്. കുട്ടികളെപ്പോലെ ചെറുപക്ഷികളുടെയും ഇഷ്ടഭക്ഷണമാണ് മൾബറി. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത് പട്ടുനൂൽ പുഴുക്കളെ വളർത്തുന്നതിന് തോട്ടമായി ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ ഇലകൾ പട്ടുനൂൽ പുഴുക്കളുടെ ഇഷ്ടഭക്ഷണമാണ്. വേനലിൽ മൾബറിയുടെ ഇല പൊഴിയുകയും പിന്നീട് വരുന്ന തളിരിലകൾക്കൊപ്പം പൂക്കൾ ഉണ്ടാവുകയുമാണ് ചെയ്യുന്നത്. ഒന്നിലധികം പ്രാവശ്യം വർഷത്തിൽ ഇത് കായ്ക്കുന്നു. ഒരു സസ്യത്തിൽ തന്നെ ആൺപൂക്കളും പെൺപൂക്കളും കാണാം. മൾബറി തൈകൾ വിത്തിൽ നിന്ന് മുളയ്ക്കുമെങ്കിലും കമ്പ് മുറിച്ച് നടുന്നതാണ് വേഗത്തിൽ വളരാനും കായ്ക്കാനും നല്ലത്. ലെയറിംഗ് വഴി വേര് പിടിപ്പിച്ചും ഉണ്ടാക്കാം. ഉയരത്തിൽ വളരുന്ന ചെടിയാണ് മൾബറി. മഴക്കാലങ്ങളിൽ മൾബറി മരത്തിൻ്റെ കമ്പ് വെട്ടിയെടുത്ത് നടാവുന്നതാണ്. നല്ല വെയിലേൽക്കുന്നിടത്താണ് നന്നായി കായ്ക്കുന്നത്. പ്രത്യേകിച്ച് പരിചരണമൊന്നും ആവശ്യമില്ലാത്ത ഒരു ചെടിയാണിത്. നടുന്ന സമയത്ത് കുഴികളിൽ അല്പം കുമ്മായം ചേർത്ത് മണ്ണിട്ട് പിന്നീട് നടുന്നതാണ് നല്ലത്. ഇലകൾ വന്നു തുടങ്ങിയ ശേഷം അല്പം ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കണം. വളരെ വേഗത്തിൽ ഉണ്ടാവുന്ന ചെടിയാണ് മൾബറി. ലെയറിംഗ് ചെയ്തുണ്ടാക്കിയ തൈകൾ ചട്ടിയിലും ഉണ്ടാക്കാം. ഇതിനായി ചട്ടികളിൽ കരിയിലപ്പൊടിയും ചകിരിച്ചോറും ജൈവവളങ്ങളും ചേർത്ത് നനച്ച ശേഷം വേരു പിടിപ്പിച്ച തൈകൾ നടാവുന്നതാണ്. ചട്ടികളിലും ഡ്രമ്മുകളിലും ഉണ്ടാക്കുന്നത് വേനൽക്കാലത്ത് 2 പ്രാവശ്യമെങ്കിലും നനയ്ക്കണം. പട്ടുനൂൽ പുഴുക്കളല്ലാതെ മറ്റു കീടബാധ കാര്യമായൊന്നും മൾബറിയെ ബാധിക്കാറില്ല. ഒരു മൾബറി മരം വീടിനോട് ചേർത്ത് ഉണ്ടാക്കുന്നത് ഭംഗിയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊപ്പം ചെറുപക്ഷികൾക്കും ഭക്ഷിക്കാമല്ലോ.